സിന്ധു നദിയെ പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സിന്ധു എന്നത് ഒരു പെൺകുട്ടിയുടെ പേരാണല്ലോ, ഒരു ഫീമെയിൽ നെയിമാണ് സിന്ധു എന്ന് പറയുന്നത്. സോ സിന്ധു എന്ന അതിസുന്ദരിയായ 28 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക. സിന്ധു എന്ന 28 വയസ്സുള്ള സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടി. ഓക്കെ, സിന്ധു ഒരു സുന്ദരിയായ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ആണുങ്ങൾക്കൊക്കെ സിന്ധുവിനെ കാണുമ്പോൾ മനസ്സിന്റെ സരോവരത്തിൽ ഒരാഗ്രഹം മുളയ്ക്കും എന്ന് വിചാരിക്കുക. അങ്ങനെയാണല്ലോ, സുന്ദരിയായ പെൺകുട്ടികളെ കാണുമ്പോൾ ആണുങ്ങളൊക്കെ നോക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ ഓർത്താൽ മനസ്സിൻ്റെ സരോവരത്തിൽ ഒരു എന്താ പറയുക, അവർക്ക് ഒരു സിന്ധുവിനോടൊരു ആഗ്രഹം അല്ലെങ്കിൽ പ്രണയമൊക്കെ തോന്നുമെന്ന് വിചാരിക്കുക. അപ്പോൾ ടിബറ്റിലെ മാനസ സരോവർ, മനസ്സിൻ്റെ സരോവരത്തിൽ എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ടിബറ്റിലെ മാനസ സരോവറിനടുത്തുള്ള ബൊഗാർച്ചു ഗ്ലേസിയറിലാണ് സിന്ധു നദിയുടെ ഉത്ഭവം. ടിബറ്റിലെ മാനസ സരോവറിനടുത്തുള്ള ബൊഗാർച്ചു ഗ്ലേസിയറിലാണ് സിന്ധു നദിയുടെ ഉത്ഭവം എന്ന് അറിഞ്ഞിരിക്കുക. സുന്ദരിയായ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഇവളെ ഞാൻ പ്രേമിക്കും എന്ന് എല്ലാ ആണുങ്ങളും നമ്മെ അടിയുണ്ടാക്കി ബെറ്റുവെച്ചു എന്നൊക്കെ വിചാരിച്ചാൽ മതി. അപ്പോൾ ടിബറ്റിലേക്ക് കണക്ട് ചെയ്യാം. ടിബറ്റിലെ മാനസ സരോവർ, മനസ്സിൻ്റെ സരോവർ എന്ന് ഞാൻ പറഞ്ഞു, മാനസ സരോവറിനടുത്തുള്ള ബൊഗാർച്ചു ഗ്ലേസിയറിലാണ് സിന്ധു നദിയുടെ ഉത്ഭവം. സിന്ധുവിന് 28 വയസ്സാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ 28 ഒന്ന് എടുത്ത് എഴുതുക. ആ 8 78 8 അവസാനിക്കുന്നത്, 8 ഒരു 8 കൂടെ ഇട്ട് കൊടുക്കുക, ഒരു 8 കൂടെ. അപ്പോൾ 288 എന്നായില്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 0 കൂടി ഇട്ട് കൊടുത്താൽ 2880. ഓക്കെ, 2880 കിലോമീറ്റർ ആണ് സിന്ധു നദിയുടെ ആകെ നീളം. സിന്ധു നദിയുടെ ആകെ നീളം എന്ന് പറയുന്നത് 2880 കിലോമീറ്റർ ആണ്. ഇനി സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരം ചോദിക്കാം. നമ്മൾ നേരത്തെ 8 കൂടെ അല്ലേ ഒരു 8 കൂടെ ഇട്ട് കൊടുത്തത്, 28 8 അവസാനിക്കുന്നു, വീണ്ടും ഒരു 8 കൊടുത്തു. ഇനി ആ 8 നിന്ന് ഒരു 1 കുറച്ചാൽ എന്ത് വരും, 7 എന്ന് വരും, 1 കൂട്ടിയാൽ 9 എന്ന് പറയും. സോ 7 9, നടുക്കൊരു 0 കൂടെ ഇട്ട് കൊടുത്താൽ 709 എന്ന നമ്പറിലേക്ക് എത്തിച്ചേരാം. അങ്ങനെ കണക്ട് ചെയ്ത് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്പറുകൾ ഓർത്തിരിക്കാൻ പറ്റും. അപ്പോൾ 709, സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരമാണ് 709 കിലോമീറ്റർ. 1114 കിലോമീറ്റർ എന്നാണ് NCERT ടെക്സ്റ്റ് ബുക്കിൽ കിടക്കുന്നത്, SSERT ടെക്സ്റ്റ് ബുക്കിൽ കിടക്കുന്നത് 709 കിലോമീറ്റർ എന്നാണ്. ഓക്കെ, നമുക്ക് അത് പഠിച്ചു പോകാം. സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരം 709 കിലോമീറ്റർ, അതുപോലെ സിന്ധുവിൻ്റെ ആകെ നീളം 2880 കിലോമീറ്റർ. അതുപോലെ സിന്ധു നദി ചുറ്റി ഒഴുകുന്ന ഇന്ത്യയിലെ പട്ടണം ഏത് എന്ന് ചോദിക്കാം. ഇപ്പോൾ സിന്ധു എന്ന് പറയുന്ന സുന്ദരിയായ പെൺകുട്ടിയാണെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഈ സുന്ദരിയായ പെൺകുട്ടി ഒരു പട്ടണത്തിലേക്ക് ചെല്ലുകയാണെങ്കിൽ എല്ലാവരും ഇരിക്കുന്ന ആണുങ്ങളെല്ലാം കൂടിയിരിക്കുന്നത് നമ്മുടെ കുഞ്ഞിരാമായണ സിനിമയിലെ ആ ഒരു ജംഗ്ഷൻ ഓർത്താൽ മതി, ഒരു പട്ടണമായിട്ട് വിചാരിച്ചാൽ മതി. അപ്പോൾ അവിടെ ഇരിക്കുന്ന എല്ലാവരും അപ്പച്ചന്മാരും അതുപോലെ അവിടെ ഇരിക്കുന്ന ആൾക്കാരെല്ലാം ആ സിന്ധു എന്ന് പറയുന്ന പെണ്ണിനെ നോക്കത്തില്ലേ, ലേ ആ ഒരു പെണ്ണ് വരുന്നു എന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ പെണ്ണിന് നമ്മൾ ഹിന്ദി പറയുന്ന വാക്ക് എന്താണ്, ലെഡുക്കി എന്നല്ലേ. ദേ ഒരു ലെഡുക്കി വരുന്നു, അപ്പം ദേ അല്ലെങ്കിൽ ലേ ലോ ഒരു ലെഡുക്കി എന്നൊക്കെ പറയാമല്ലോ. അപ്പോൾ ലേ ലഡാക്ക്, സിന്ധു നദി ചുറ്റി ഒഴുകുന്ന ഇന്ത്യയിലെ പട്ടണം ലേ ലഡാക്ക്. പട്ടണത്തിൽ വരുമ്പോൾ ലെഡുക്കി വരുന്നു എന്നൊക്കെ സിന്ധുവിനെ പറ്റി പറയുന്നൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്താൽ മതി. അപ്പോൾ സിന്ധു നദി ചുറ്റി ഒഴുകുന്ന ഇന്ത്യയിലെ പട്ടണം എന്ന് പറയുന്നത് ലേ ലഡാക്ക്. ഓക്കെ, അടുത്ത പോയിന്റ്, പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഏക ഹിമാലയൻ നദി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പടിഞ്ഞാറുള്ള നദി എന്നൊക്കെ ചോദിച്ചാലും സിന്ധുവാണ്. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഏക ഹിമാലയൻ നദി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പടിഞ്ഞാറുള്ള നദി എന്നൊക്കെ ചോദിച്ചാലും സിന്ധുവാണ്. പടിഞ്ഞാറ് എന്ന ടേമാണല്ലോ അവിടെ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഈ സുന്ദരിയായ പെൺകുട്ടികളെ തമിഴ് സിനിമകളിലും അതുപോലെയുള്ള സൗത്ത് ഇന്ത്യൻ സിനിമകളിലൊക്കെ കാണിക്കുമ്പോൾ ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ സീനിൽ എന്താണ് സാറിന് കാണിക്കുന്നത്, ഇവരേതെങ്കിലും ഈ പടി കയറി പോകുന്നതാണല്ലേ, എന്തെങ്കിലും ഹാഫ് സാരിയൊക്കെ കൊടുത്ത് അതുപോലെ അമ്പലത്തിലേക്കോ അങ്ങനെയുള്ള സീനുകളാണ് ഈ പടി കയറി പോകുന്ന ശാലീന സുന്ദരിയായ ഒരു പെൺകുട്ടിയായിട്ടാണ് മിക്ക തമിഴ് സിനിമകളിലാണ് മിക്കപ്പോഴും കാണാറുള്ളത് അങ്ങനെ നായികയെ കാണിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഓർത്താൽ പടി കയറി പോകുന്ന സീനാണ് സുന്ദരിയായ പെൺകുട്ടികളെ തമിഴ് സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സീൻ എന്നൊക്കെ ഒന്ന് ഓർത്താൽ ആ പടി എന്ന വാക്കിലേക്ക് നമുക്ക് എത്താമല്ലോ. സിന്ധു സുന്ദരിയായ പെണ്ണാണ്, അപ്പോൾ സിന്ധുവിനെ ആദ്യമായിട്ട് കാണിക്കുന്നത് പടി കയറി പോകുന്ന ഒരു സീനിലൂടെയാണ് എന്നൊക്കെ ഓർത്താൽ പടി എന്ന വാക്കിലേക്ക് എത്താം, പടിഞ്ഞാറിലേക്ക് എത്താം. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഏക ഹിമാലയൻ നദി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പടിഞ്ഞാറുള്ള നദി എന്നൊക്കെ ചോദിച്ചാലും ഹിന്ദുവാണ്, സിന്ധുവാണ്. ഒന്നുകൂടെ പറയാം, പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഏക ഹിമാലയൻ നദി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പടിഞ്ഞാറുള്ള നദി, രണ്ടും സിന്ധുവാണ് എന്ന് അറിഞ്ഞിരിക്കുക. സിന്ധു എന്ന് പറയുന്നത് ഒരു ഹൈന്ദവ പേരാണല്ലോ, അതുപോലെ തന്നെ ഹിന്ദു പേരാണ് സിന്ധു എന്ന് പറയുന്നത്. അപ്പോൾ ഈ അറബികളൊക്കെ മുസ്ലിംസ് ആണല്ലോ, അപ്പോൾ അവർക്ക് മുസ്ലിങ്ങളെ വിവാഹം കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സിന്ധു ഹിന്ദു ആയതുകൊണ്ട് തന്നെ അറബികൾക്കൊന്നും വിവാഹം കഴിക്കാൻ പറ്റിയില്ല. സോ ആ ഒരു സങ്കടത്തിൽ അറബികളെല്ലാം കടലിൽ ചാടി ചത്തു എന്ന് വിചാരിക്കുക. സിന്ധുവിനെ വിവാഹം കഴിക്കാൻ പറ്റാത്ത സങ്കടത്തിൽ അറബികളെല്ലാം കടലിൽ ചാടി ചത്തു. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദിയാണ് സിന്ധു എന്ന് അങ്ങനെ ചുമ്മാ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദിയാണ് സിന്ധു. സിന്ധു എന്ന സുന്ദരിയായ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പറ്റാത്ത സങ്കടത്തിൽ അറബികളെല്ലാം കടലിൽ ചാടി ചത്തു എന്ന് ഓർത്താൽ അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദിയാണ് സിന്ധു എന്ന് ആ ഒരു പോയിന്റിലേക്ക് എത്തിച്ചേരാം. ഇനി സിന്ധു ഭയങ്കര സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഋഷിമാരുടെയൊക്കെ തപസ് ഇളക്കുന്ന, നമ്മുടെ പുരാണങ്ങളിലൊക്കെ ഋഷിമാരുടെയൊക്കെ തപസ് ഇളക്കുന്നത് ആരാണ്, സുന്ദരിയായ പെൺകുട്ടികളാണ്, മേനകയെ പോലുള്ള നമ്മൾ വായിച്ചിട്ടുണ്ട്.
അപ്പൊ ആ ഒരു രീതിയിൽ എന്ന് ഓർത്താൽ ഋഷി ഇറു എന്ന അക്ഷരത്തിലേക്ക് എത്താലോ. ഋഗ്വേദം, ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദി സിന്ധു. ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദി സിന്ധു. സുന്ദരിയായ സിന്ധു ഋഷിമാരുടെ തപസ് ഇളക്കി എന്നൊക്കെ ചുമ്മാ ഓർത്താൽ മതി. അപ്പൊ ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദി സിന്ധു ആണെന്ന് അറിഞ്ഞിരിക്കുക. ഞാനിടെ ഹിന്ദു എന്നൊക്കെ മാറി പറയുന്നുണ്ടെന്നൊക്കെ തോന്നുന്നു കേട്ടോ, നിങ്ങൾ എല്ലാം സിന്ധു ആണെന്ന് ഓർത്തണം. പറഞ്ഞു പറഞ്ഞു പോകുന്നതിനിടയ്ക്ക് അറിയാതെ പറഞ്ഞു പോകുന്ന. അപ്പോൾ ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദി സിന്ധു ആണെന്ന് അറിഞ്ഞിരിക്കുക. എന്തെങ്കിലും ഒരു എന്താ പറയുക കണക്ഷൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത് ഒന്ന് മൈൻഡിലേക്ക് ഒന്ന് കോർത്ത് പോകാനാണ്. നിങ്ങൾ ചുമ്മാ കേട്ടിരിക്കാതെ ഒരു ബുക്കിലേക്ക് എഴുതി വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദി സിന്ധു. ഇന്ത്യയിൽ ഗിരി കന്ദരങ്ങൾ സൃഷ്ടിക്കുന്ന ഏക നദി ഏത് എന്ന് ചോദിക്കാം. ഇന്ത്യയിൽ ഗിരി കന്ദരങ്ങൾ സൃഷ്ടിക്കുന്ന ഏക നദി, അതൊന്ന് ജസ്റ്റ് ഓർത്തിരിക്കാൻ വേണ്ടി. നമ്മുടെ ഓം ശാന്തി ഓശാനയിലെ നിവിൻ പോളിയുടെ പേരെന്താണ്? ഗിരി എന്നാണ് അല്ലേ. പുള്ളി അത്യാവശ്യം അരങ്ങൻ്റാണ്, ബുള്ളറ്റിന് പുറകിൽ പോലും സീറ്റില്ല, പെണ്ണുങ്ങളെ അടുപ്പിക്കത്തില്ല, അങ്ങനെ ഒരു സ്ത്രീ വിരോധിയായിട്ടുള്ള ഒരു കഥാപാത്രമാണല്ലോ. അപ്പോൾ ആ ഒരു സ്ത്രീ വിരോധിയായ ഗിരിയെ പോലും, ഗിരിയുടെ മനസ്സിന് പോലും അന്തരം ഉണ്ടാക്കാൻ സിന്ധുവിന് കഴിവെന്ന് ഓർത്താൽ മതി. അത്രയ്ക്ക് സുന്ദരിയാണ് സിന്ധു എന്ന് ഓർത്താൽ മതി. അപ്പോൾ ഇന്ത്യയിൽ ഗിരിയുടെ മനസ്സിന് പോലും അന്തരം ഉണ്ടാക്കാൻ ഗിരികന്ധരം, അങ്ങനെ കണക്ട് ചെയ്യാം. ഇന്ത്യയിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന ഏക നദിയാണ് സിന്ധു എന്ന് അറിഞ്ഞിരിക്കുക. ഇന്ത്യയിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന ഏക നദിയാണ് സിന്ധു. ഇനി നമ്മളൊരു ഡേറ്റ് ഓർത്തിരിക്കണം, 1960. 1960 എന്ന ഡേറ്റ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടും ഓർത്തിരിക്കണം. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. നമ്മൾ നേരത്തെ ആ ഡേറ്റിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ നേരത്തെ 28 എഴുതിയിട്ട് ഒരു 8 വീണ്ടും എഴുതിയത്. ആ 8 കൂടെ ഒരു 1 കൂട്ടിയാൽ എന്ത് വരും? 9 എന്ന് വരും. സോ ആ 1, 9, 1 എടുത്ത് എഴുതി ആ 9 തിരിച്ചെഴുതിയാൽ എന്ത് വരും? 6 എന്ന് വരും. 1, 9, 6 പിന്നെ ഒരു 0 കൂടെ ഇട്ടാൽ 1960. സോ ആ 28 വയസ്സുള്ള സിന്ധുവിൽ നിന്ന് 1960 ആ രീതിയിൽ നമുക്കൊന്ന് ബന്ധിപ്പിക്കാം. സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് 1960 സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത്. ഈ 1960 8 കൂടെ 1 കൂട്ടിയപ്പോഴാണ് 9 കിട്ടിയത്. ആ 9 വീണ്ടും എഴുതിയാൽ എന്ത് വരും? 1960/9 എന്ന് വരും. 9-ാമത്തെ മാസമാണ് സെപ്റ്റംബർ. സോ 1960 സെപ്റ്റംബറിൽ വീണ്ടും 1960 ആ 19 ഒന്നുകൂടെ എടുത്തെഴുതിയാൽ സെപ്റ്റംബർ 19. 1960 സെപ്റ്റംബർ 19 സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് എന്നറിഞ്ഞിരിക്കുക. 1960 സെപ്റ്റംബർ 19. ഓക്കെ, ഏത് രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. അപ്പോൾ സുന്ദരിയായ പെൺകുട്ടിയാണ് സിന്ധു എന്നൊക്കെ പറഞ്ഞല്ലേ. അപ്പോൾ സിന്ധുവിനെ പോലെ ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട ഒരു കരാറാകുമ്പോൾ അതിന് മധ്യസ്ഥത വഹിക്കാൻ വലിയ ആളുകളൊക്കെ വരും എന്ന് ഓർത്താൽ മതി. ലോക ബാങ്ക് ഒക്കെ വന്നാണ് ഇതിന് മധ്യസ്ഥത വഹിച്ചത്, ഈ കരാറിന് മധ്യസ്ഥത വഹിച്ചത് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഓർക്കുക. അപ്പോൾ സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചത് വേൾഡ് ബാങ്ക് ആണ് സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചത്. സോ 1960 ഇന്ത്യ പാകിസ്ഥാൻ മധ്യസ്ഥത വഹിച്ചത് വേൾഡ് ബാങ്ക് ആണെന്നും അറിഞ്ഞിരിക്കുക. അടുത്ത പോയിന്റ്, സിന്ധു നദിയുടെ പോഷക നദികളിൽ ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദിയാണ് സത്ലജ്. സിന്ധു നദിയുടെ പോഷക നദികളിൽ ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി സത്ലജ് ആണ്. സിന്ധു നദിയുടെ പോഷക നദികളിൽ ഏറ്റവും തെക്ക് ഭാഗത്തായി ഒഴുകുന്ന നദി ഏത് എന്ന് ചോദിച്ചാലും സത്ലജ് ആണ് എന്നറിഞ്ഞു. സിന്ധു നദിയുടെ പോഷക നദികളിൽ ഏറ്റവും തെക്ക് ഭാഗത്തായി ഒഴുകുന്ന നദി സത്ലജ് ആണ് എന്നറിഞ്ഞിരിക്കുക. ഷിപ്കില ചുരത്തിലൂടെ ഇന്ത്യയിൽ പ്രവേശിക്കുന്ന നദി ഏത് എന്ന് ചോദിക്കും, അതും സത്ലജ് ആണ്. ഷിപ്കില ചുരത്തിലൂടെ ഇന്ത്യയിൽ പ്രവേശിക്കുന്ന നദി സത്ലജ് ആണ്. അടുത്ത പോയിന്റ്, സത്ലജിനെ യമുന നദിയുമായി ബന്ധിപ്പിക്കുന്ന കനാൽ പദ്ധതി ഏത് എന്ന് ചോദിക്കും. ആ രണ്ട് നദികളുടെ പേര് അങ്ങ് ബന്ധിപ്പിച്ച് പറഞ്ഞാൽ മതി. സത്ലജ് യമുന ലിങ്ക് കനാൽ, YSL. സത്ലജ് യമുന ലിങ്ക് കനാലാണ് സത്ലജിനെ യമുന നദിയുമായി ബന്ധിപ്പിക്കുന്ന കനാൽ പദ്ധതി എന്ന് അറിഞ്ഞിരിക്കുക. സത്ലജ് യമുന ലിങ്ക് കനാൽ. ഓക്കെ, ഇനി ചലം നദിയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ചെറിയൊരു കണക്ഷൻ ആദ്യമേ തന്നെ പറയാം. ഈ നഗരത്തിലുള്ള ആളുകളൊക്കെ പ്രായമായ അച്ഛനും അമ്മയൊക്കെ കാശില്ലെങ്കിൽ വെള്ളം പോലും കൊടുക്കില്ല എന്ന് ഓർക്കുക. നഗരത്തിലുള്ളവരൊക്കെ ഭയങ്കര തിരക്കേറിയ ജീവിതമാണ് നയിക്കുന്നത്, പഴയ സിനിമകളിൽ കാണിക്കുന്ന പോലെ. അപ്പം ആ ഒരു രീതിയിൽ നഗരത്തിലുള്ള ആളുകളൊക്കെ പ്രായമായ അച്ഛനമ്മമാർക്ക് കാശില്ലെങ്കിൽ വെള്ളം പോലും കൊടുക്കില്ല എന്ന് ഓർത്താൽ വെള്ളത്തിൽ നിന്ന് നമുക്ക് ജലത്തിലേക്ക് എത്താം, ജലത്തിൽ നിന്ന് ചലം നദിയിലേക്കും എത്താം. ചലം, ഓക്കെ. അപ്പോൾ കാശില്ലെങ്കിൽ വെള്ളം പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞല്ലോ, കാശില്ലെങ്കിൽ ജലം പോലും കൊടുക്കില്ല. കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയാണ് ചലം. അതുപോലെ തന്നെ കാശ്മീരിലെ വൂളാർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദിയും ചലമാണ് എന്നറിഞ്ഞിരിക്കുക. നഗരത്തിലുള്ള ആളുകളെന്ന് ഞാൻ പറഞ്ഞല്ലേ, നഗരത്തിലുള്ള ആളുകളാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ജനറലൈസ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അടുത്ത പോയിന്റിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയാണ്. ഓക്കെ,
ശ്രീനഗർ സ്ഥിതി ചെയ്യുന്ന നദീതലം നദീതീരം ഏത് എന്ന് ചോദിക്കാം, അതും ചലമാണ്. നഗരത്തിൽ നിന്ന് ശ്രീനഗറിലേക്ക് എത്താമല്ലോ, ശ്രീനഗർ സ്ഥിതി ചെയ്യുന്ന നദീതീരം ചലമാണ്. സോ മൂന്ന് പോയിന്റുകൾ പറഞ്ഞു. കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി, കാശ്മീരിലെ വൂളാർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദി, അതുപോലെ ശ്രീനഗർ സ്ഥിതി ചെയ്യുന്ന നദീതീരം, ഇവയെല്ലാം ശലം നദീതീരമാണെന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ മഹാനായ അലക്സാണ്ടറും പോറസ് രാജാവും തമ്മിലുള്ള ചരിത്ര പ്രസിദ്ധമായ യുദ്ധം നടന്ന നദീതീരം ഏത് എന്ന് ചോദിച്ചാലും ശലമാണ്. പോറസ് രാജാവും അതുപോലെ അലക്സാണ്ടറും പോറസ് രാജാവും തമ്മിലുള്ള യുദ്ധം നടന്ന നദീതീരവും ശലമാണ്. ഒന്നുകൂടെ പറയാം, അലക്സാണ്ടറും പോറസ് രാജാവും തമ്മിലുള്ള യുദ്ധം നടന്ന നദീതീരം ശലമാണ്. കാശിൽ നിന്ന് നമ്മൾ കാശ്മീരിലേക്ക് എത്തി. കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി, കാശ്മീരിലെ വൂളാർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദി, രണ്ടും ശലമാണ്. പിന്നെ നഗരത്തിൽ നിന്ന് ശ്രീനഗറിലേക്ക് പറഞ്ഞു, ശ്രീനഗർ സ്ഥിതി ചെയ്യുന്ന നദീതീരം ശലമാണ് എന്ന് പറഞ്ഞിരിക്കുക. അലക്സാണ്ടറും പോറസ് രാജാവും തമ്മിലുള്ള യുദ്ധം നടന്ന നദീതീരവും ശലമാണ് എന്നറിഞ്ഞിരിക്കുക. നെക്സ്റ്റ് പോയിന്റ്, കാശുണ്ടെങ്കിലേ ഉള്ളൂ അച്ഛനമ്മമാർക്ക് വെള്ളം കൊടുക്കൂ എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. വെള്ളത്തിൽ നിന്ന് ചലത്തിലേക്ക് എത്തി. കീശയിൽ കാശുള്ളവരാണ്, കാശുള്ള അച്ഛനമ്മമാർക്ക് നഗരത്തിലുള്ളവർ വെള്ളം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞല്ലോ. ആ പോയിന്റിൽ നിന്ന് തന്നെ അടുത്ത പോയിന്റിലേക്ക് എത്തിച്ചേരാം. കീശയിൽ കാശുള്ളവരിൽ നിന്ന് കിഷൻ ഗംഗയിലേക്ക് എത്താവല്ലോ. കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദിയും ചലമാണ്. കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ചലമാണ്. ഓർത്തിരിക്കുക, കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി ചലം നദിയിലാണ്. അതുപോലെ ചലം നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയും കിഷൻ ഗംഗയാണ്. കാശുള്ളവർക്ക് ജലം കൊടുക്കൂ എന്നോർത്താൽ കിഷൻ ഗംഗയിലേക്ക്, കീശയിൽ കാശുള്ളവരെ കിഷൻ ഗംഗ കണക്ട് ചെയ്യാം. കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി ചലം നദിയിലാണ്. ചലം നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയും കിഷൻ ഗംഗയാണെന്ന് അറിഞ്ഞിരിക്കുക. വീണ്ടും നമ്മുടെ സുന്ദരിയായ സിന്ധു എന്ന പെൺകുട്ടിയിലേക്ക് എത്താം. ഈ സിന്ധു എന്ന പെൺകുട്ടിയോട് ചോദിച്ചു, സിന്ധുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ഒരു ചിന്ന ആഗ്രഹമേ ഉള്ളൂ. വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ഒരു ചിന്ന ആഗ്രഹങ്ങളേ ഉള്ളൂ. ചിനാബിലേക്ക് എത്തിച്ചേരാം. എന്താണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലത്തിലൂടെ, ലോകത്തിൽ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലത്തിലൂടെ, നിർമ്മാണത്തിലിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലത്തിലൂടെ ലാച്ചയൊക്കെ ഇട്ട്, പെൺകുട്ടികളുടെ ഏതോ ഒരു ഡ്രസ്സാണല്ലോ ഈ ലാച്ച എന്ന് പറയുന്നത്, അപ്പോൾ ഈ ലാച്ചയൊക്കെ ഇട്ട് ഒന്ന് ബാഗൊക്കെ തൂക്കി നടന്നു പോകണമെന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. കുറച്ച് വലിയ ഒരു സെൻറ്റൻസ് വരുന്ന ആഗ്രഹമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽവേ പാലമായ നിർമ്മാണത്തിലിരിക്കുന്ന റെയിൽവേ പാലത്തിലൂടെ ലാച്ചയൊക്കെ ഇട്ട്, ലാച്ച എന്ന വസ്ത്രമൊക്കെ ധരിച്ച് ബാഗൊക്കെ തൂക്കി നടന്നു പോകണമെന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. അപ്പോൾ സിന്ധുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഏതെന്നല്ല ചോദിച്ചത്, ആഗ്രഹത്തിനെ നമുക്ക് പോഷക നദിയിലേക്ക് മാറ്റാം. സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി ഏതെന്ന് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ ആഗ്രഹം ഏതെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി എന്താണ് പറഞ്ഞത്, വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ചിന്ന ആഗ്രഹങ്ങളേ ഉള്ളൂ. ചിനാബിലേക്ക് കണക്ട് ചെയ്യാം. സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി ചിനാബാണ്. എന്താണ് ഇനി ആഗ്രഹം? ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലത്തിലൂടെ ലാച്ചയിട്ട് നടക്കണമെന്നല്ലേ പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം നിർമ്മാണത്തിലിരിക്കുന്ന നദി ഏത് എന്ന് ചോദിച്ചാൽ ചിനാബാണ്, ജമ്മു കാശ്മീരിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലം നിർമ്മാണത്തിലിരിക്കുന്ന നദി ഏതാന്ന് ചോദിച്ചാൽ ചിനാബാണ് എന്നറിഞ്ഞിരിക്കുക. ഇനി ചിനാബ് നദിയുടെ ഉത്ഭവം, നമ്മൾ പറഞ്ഞു ലാച്ചയിട്ട് നടന്നു പോകണമെന്നാണ് പുള്ളിക്കാരുടെ ആഗ്രഹമെന്ന് അവൾ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. സോ ലാച്ചയിൽ നിന്ന് ബാരാലാച്ചിലേക്ക് കണക്ട് ചെയ്യാമല്ലോ. ബാരാലാച്ചില ചുരം സ്ഥിതി ചെയ്യുന്നത് ചിനാബ് നദിയിലാണ്. ബാരാലാച്ചില ചുരം സ്ഥിതി ചെയ്യുന്നത് ചിനാബ് നദിയിലാണെന്ന് അറിഞ്ഞിരിക്കുക. സോ ചിന്ന ആഗ്രഹത്തിൽ നിന്ന് ചിനാബിലേക്ക് എത്തി. ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലത്തിൽ നിന്ന് ഏറ്റവും ഉയരമുള്ള ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം നിർമ്മാണത്തിലിരിക്കുന്നത് ഏത് നദിയിലാണെന്ന് ചോദിച്ചാൽ ചിനാബാണെന്ന് നമുക്ക് പറയാം. അതുപോലെ ലാച്ചയിൽ നിന്ന് ബാരാലാച്ചില ചുരം ചിനാബ് നദിയുടെ ഉത്ഭവമാണ് എന്ന് നമുക്ക് അറിഞ്ഞിരിക്കുക. ഇനി ബാഗും തൂക്കി നടന്നു പോകണമെന്നാണല്ലോ പുള്ളിക്കാരി പറഞ്ഞത്. ആ ബാഗിൽ നിന്ന് ബഗ്ലിഹാർ ഡാമിലേക്ക് നമുക്ക് എത്തിച്ചേരാമല്ലോ. ബഗ്ലിഹാർ ഡാം ചിനാബ് നദിയിലാണ് ബഗ്ലിഹാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. ചിനാബ് നദിയിലാണ് ബഗ്ലിഹാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് മനസ്സിലാവും, പക്ഷേ ഈ ബാഗ് തൂക്കി നടന്നു പോകുന്ന ആഗ്രഹം മാത്രം മനസ്സിലാവത്തില്ല അല്ലേ. അപ്പോൾ ബാഗ് എന്തിനാണെന്ന് സിന്ധുവിനോട് ചോദിച്ചപ്പോൾ സിന്ധു പറഞ്ഞു, ഈ ലാച്ചയൊക്കെ ഇട്ടല്ലേ റെയിൽവേ പാലത്തിലൂടെ നടന്നു പോകുന്നത്. അപ്പോൾ റെയിൽവേ പാലത്തിൻ്റെ വക്കിൽ വെള്ളം തട്ടി ലാച്ചയുടെ അറ്റമൊക്കെ കയറിപ്പോയി കഴിഞ്ഞാൽ വേറെ ഡ്രസ്സ് ഇട്ട് വെക്കാൻ വേണ്ടിയാണ്, അന്നേരം മാറാൻ വേണ്ടി വേറെ ഡ്രസ്സ് ഇട്ട് വെക്കാൻ വേണ്ടിയാണ് ഈ ബാഗ് എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. അപ്പോൾ കീറിപ്പോയി കഴിഞ്ഞാൽ വേറെ ഡ്രസ്സ് ഇടാൻ, കീറിപ്പോയി കഴിഞ്ഞാൽ വേറെ ഡ്രസ്സ് ഇടാൻ വേണ്ടിയാണ് ബാഗ് എന്നല്ലേ പുള്ളിക്കാരി പറഞ്ഞത്. ആ കീറിപ്പോയി എന്നതിൽ നിന്ന് കിരു ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്ന നദിയും ചിനാബാണ്. കിരു ജലവൈദ്യുത പദ്ധതി ചിനാബിലാണ് എന്നറിഞ്ഞിരിക്കുക. ഞാൻ എന്തെങ്കിലുമൊക്കെ ചുമ്മാ ഒരു ബന്ധവും ഇല്ലാത്ത ബ്ലൈൻഡ് കണക്ഷനൊക്കെ പറയുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് ചിലർക്ക് ചിരി വരുമായിരിക്കും, അല്ലെ തോന്നുമായിരിക്കും. ചുമ്മാ നമ്മളിങ്ങനെ പോയിന്റുകൾ വായിച്ച് റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ പോയിന്റുകൾ മാത്രം പറഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറക്കം വരികയും ചെയ്യും. എന്താ പറയുക, അതുപോലെ ഓർത്തിരിക്കുകയില്ല. അപ്പോൾ എന്തെങ്കിലും ചുമ്മാ ഒന്ന് ബന്ധപ്പെടുത്തി പോവുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ഓർത്തിരിക്കുകയും ചെയ്യും. ഒന്ന് എളുപ്പമായി പോയിന്റുകളെല്ലാം ഒന്ന് എളുപ്പമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. ഓക്കെ,
അപ്പോൾ കിരു ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന നദി ഏതെന്ന് ചോദിച്ചാലും ചിനാബാണ്. എല്ലാത്തിനും നമുക്ക് ഫുൾ കണക്ഷൻ ഒരു പെർഫെക്റ്റ് കണക്ഷൻ ഒന്നും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പറ്റുന്ന രീതിയിലാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. സോ അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. കിരു ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന നദി ഏതെന്ന് ചോദിച്ചാലും ചിനാബാണ് എന്നറിഞ്ഞിരിക്കുക. പൂർണ്ണമായി ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദി ഏതെന്ന് ചോദിക്കാം, അത് ബിയാസ് ആണ്. പൂർണ്ണമായി ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദി ബിയാസ് ആണ്. എന്നാൽ സിന്ധുവിൻ്റെ ഏറ്റവും ചെറിയ പോഷക നദിയാണ് ബിയാസ് എന്ന് അറിഞ്ഞിരിക്കുക. സിന്ധുവിൻ്റെ ഏറ്റവും ചെറിയ പോഷക നദിയാണ് ബിയാസ്. ഓക്കെ, ഇനി കുറച്ച് പോയിന്റുകൾ നമ്മൾ ഒരു കണക്ഷനും ഇല്ലാതെ പറയും. പൊങ്ങ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതെന്ന് ചോദിക്കാം, അത് ബിയാസ് ആണ്. പൊങ്ങ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതെന്ന് ചോദിച്ചാലും ബിയാസ് ആണ്. ഇപ്പോൾ ബിയാസ് യെസ് എന്നുള്ള വാക്കിലേക്ക് എത്താമല്ലോ. യെസ് കണക്ഷൻ ഇല്ലെന്ന് പറഞ്ഞാലും കണക്ഷൻ വരുമ്പോൾ എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോൾ യെസ് എന്നുള്ള വാക്കിലേക്ക് എത്താമല്ലോ. നമ്മൾ എന്തെങ്കിലും എന്താ പറയുക, ഉയർച്ച ഉണ്ടാകുമ്പോഴല്ലേ യെസ് എന്ന് പറയുന്നത്. ഉയർച്ചയ്ക്ക് പൊങ്ങുക എന്ന് നമുക്ക് പറയാമല്ലോ. സെൻസസ് ഒക്കെ ഉയരുമ്പോൾ അവിടെ ഇരിക്കുന്ന ഷെയർ മാർക്കറ്റിലെ ആൾക്കാർക്ക് യെസ് യെസ് എന്ന് പറയുമെന്ന് ഓർത്താൽ മതി. ഉയരുമ്പോൾ പൊങ്ങുമ്പോൾ യെസ് എന്ന് പറയും. ബിയാസ് പൊങ്ങണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ബിയാസ് നദിയിലാണെന്ന് അറിഞ്ഞിരിക്കുക. ബിയാസിൻ്റെ ഉത്ഭവസ്ഥാനം റോഹിറ്റാങ് ചുരത്തിലാണ്. റോഹിറ്റാങ് ചുരത്തിലാണ് ബിയാസിൻ്റെ ഉത്ഭവസ്ഥാനം. ബിയാസിൻ്റെ ഉത്ഭവസ്ഥാനം റോഹിറ്റാങ് ചുരത്തിലാണെന്നും അറിഞ്ഞിരിക്കുക. പഞ്ചാബിലെ ഏറ്റവും ചെറിയ നദി, അതുപോലെ ലാഹോറിൻ്റെ നദി എന്നൊക്കെ അറിയപ്പെടുന്നത് രവിയാണ്. പഞ്ചാബിലെ ഏറ്റവും ചെറിയ നദി, അതുപോലെ ലാഹോറിൻ്റെ നദി എന്നൊക്കെ അറിയപ്പെടുന്നത് രവിയാണ് എന്നറിഞ്ഞിരിക്കുക. ഈ രവി എന്ന പേര് മലയാളികളുടെയൊക്കെ ഒരു പേരല്ലേ, അത് പഞ്ചാബിലൊന്നും അധികം കാണത്തില്ലോ. അപ്പോൾ പഞ്ചാബിലിത് ഏറ്റവും കുറച്ച് പേർക്കേ കാണത്തുള്ളൂ. പഞ്ചാബിലെ ഏറ്റവും ചെറിയ നദിയാണ്. അങ്ങനെയൊക്കെ ചുമ്മാ ഒന്ന് ഓർത്താൽ മതി. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ പരീക്ഷ സമയത്തൊന്ന് ഓർത്തിരിക്കാൻ പറ്റും. ഓക്കെ, ഞാൻ കോഡ് പറയത്തില്ലെന്ന് അല്ലെങ്കിൽ കണക്ഷനൊന്നും പറയത്തില്ലെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മനസ്സിൽ വരുമ്പോൾ നമ്മൾ അറിയാതെ പറഞ്ഞു പോകും. അപ്പോൾ പഞ്ചാബിലെ ഏറ്റവും ചെറിയ നദിയാണ് രവി എന്ന് അറിഞ്ഞിരിക്കുക. ലാഹോറിൻ്റെ നദിയാണ് രവി എന്നും അറിഞ്ഞിരിക്കുക. ലാഹോറിൻ്റെ നദി എന്നറിയപ്പെടുന്നത് രവിയാണ് എന്നറിഞ്ഞിരിക്കുക. നൂർജഹാന്റെയും ജഹാംഗീറിന്റെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം രവിയാണ്. നൂർജഹാന്റെയും ജഹാംഗീറിന്റെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം രവിയാണ് എന്നറിഞ്ഞിരിക്കുക. അതുപോലെ ഷാപ്പൂർ കാണ്ടി ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതെന്ന് ചോദിച്ചാലും രവിയാണ്. ഷാപ്പൂർ കാണ്ടി ഡാം സ്ഥിതി ചെയ്യുന്ന പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി രവിയാണ് എന്നറിഞ്ഞിരിക്കുക. ഷാപ്പൂർ കാണ്ടി പദ്ധതി രവിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രവി മദ്യപിക്കാൻ വേണ്ടി ഷാപ്പിൽ പോയി എന്നൊക്കെ ഓർത്താൽ മതി. ഷാപ്പൂർ കാണ്ടി ഡാം പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദീതീരം രവിയാണ് എന്നറിഞ്ഞിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും എത്തിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.